ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ മീൻ കവറിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു അടിപൊളി കോലി ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമ്മളെ മീൻ കവറിലെ താരമായിരുന്നു കേട്ടോ ഈ കോലി. അപ്പോൾ ഈ കോലീനെ പറ്റി രണ്ട് വാക്കെങ്കിലും പറയാണ്ട് എങ്ങനെയാലേ പോവാ, അത്രയ്ക്കും വലിയൊരു കോലിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വലിപ്പം മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ പകുതിയോളം നീളമുള്ള ഒരു കോലിയായിരുന്നു കേട്ടോ. ശരിക്കും ഇതിൻ്റെ ചുണ്ടിനൊക്കെ എന്ത് നീളാണല്ലേ. എനിക്ക് ഇതുപോലത്തെ നീളമുള്ള മീനുകളൊന്നും ഇഷ്ടമില്ല. എന്താണെന്നറിയോ, ഞാനിങ്ങനെ പാമ്പ് പോലുള്ള മീനുകളൊന്നും കഴിക്കില്ല. എനിക്ക് എന്തോ ഒരു മടുപ്പാണ് കേട്ടോ. പക്ഷേ കാണാൻ നല്ല ഭംഗി ഉണ്ടായിരുന്നു, നല്ല ഫ്രഷ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല എൻ്റെ പകുതിയോളം നീളമുണ്ട് എന്ന്. ഞാൻ ക്യാമറ ഒന്ന് കുറച്ചും കൂടെ മുന്നോട്ട് നോക്കിയിട്ട് എൻ്റെ നീളം ഒന്ന് അളന്നെടുത്തു കേട്ടോ. ഇതിൻ്റെ ചുണ്ടൊക്കെ കണ്ടോ ഗൈസ്, നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ ഈ മീനിനെ കാണാൻ. അങ്ങനെ അറപ്പൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. ചില കോലിയൊക്കെ കാണുമ്പം എനിക്ക് പാമ്പിനൊക്കെ പോലെ തോന്നും കേട്ടോ. ഈ കോലി പോലെ സാദൃശ്യമുള്ള വേറെ ഏതൊക്കെയോ മീനുകൾ ഉണ്ട് എന്ന് എനിക്ക് ഗൂഗിൾ ചെയ്തപ്പോൾ മനസ്സിലായി കേട്ടോ. ഇതിൻ്റെ വാലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങളുടെ നാട്ടിലേക്ക് ഈ മീനിന് എന്താ പറയാന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്.